കോൺസ്റ്റബിൾസ് ആ റിപ്പയറിനെയും കൊണ്ട് വരുന്നുണ്ട്. ഞാൻ അപ്പഴേ പറഞ്ഞു നാട്ടില്ല സാർ എവിടെ പരിപാടിയാ വരും ചൊല്ലിയിട്ടില്ല അവസ്ഥ. വീട്ടിലാണെങ്കി ഒരു ഭാര്യ, ഇവിടെ റിപ്പറും. യവനേക്ക് എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടിരിക്കണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാം റിപ്പറിനെ. ആരത് ബാക്കിയടി ഞാൻ കളിക്കില്ല. ഒരു ഹെൽപ്പും ചെയ്യില്ല, ഞാൻ സ്ട്രിക്ട് പോലീസ് ഓഫീസറാണ്. എനിക്കറിയാം, പക്ഷെ ചേട്ടനെ പോലൊരു സുന്ദരനും സുഗമനുമായ ഒരു പോലീസ് ഓഫീസറിനെ കയറി യംഗിൽ നിറച്ചിട്ട് എനിക്ക് സങ്കടമുള്ളൂ. സോറിയും കൂടെ പറയാനാ ഞാൻ വന്നത്. സോറി ഒന്നും പറയണ്ട, എന്ത് സഹായം ഒന്നും വേണ്ട. എനിക്ക് ഗ്രൂപ്പിന് കൊടുത്ത സെൽഫി എടുക്കാം. സ്റ്റുഡിയോ അല്ലല്ലോ, പോലീസ് സ്റ്റേഷനല്ലേ, എപ്പോഴും ഞാൻ ഫോട്ടോ എടുക്കേ. ഫോട്ടോ എടുക്കും വലിയ ആളായിരിക്കും. അങ്കിളല്ല അവളെ അച്ഛൻ, അച്ഛന്റെ പ്രായമുണ്ട്. ഒന്നും ഉണ്ടായിരുന്ന റിപ്പറിന്റെ കൈയൊക്കെ കണ്ടു, ഇരുമ്പ് അറക്ക പോലെ ഉണ്ട്. മാത്രല്ല ആർക്കൊരു തലകടിച്ച് കൊന്നെന്നാ പറയുന്നത്. അവര് വന്നിട്ട് റിപ്പറാണോ അല്ലേന്ന് നമുക്ക് തീരുമാനിക്കാം. ആ സ്ത്രീധനത്തിന് വേണ്ടി പീഡിപ്പിച്ചാൽ ബുക്ക് രണ്ടെണ്ണം കൊടുത്തില്ലേ, അതുപോലെ ഇവന് രണ്ടെണ്ണം കൊടു. അത് ശരി, ഒരു കുഴി വെട്ടി അതിനകത്ത് തന്നെ അങ്ങ് മൂട്. റിപ്പറിനെ ഞാൻ അടിക്കാനോ? നിങ്ങളെ മേഡം ഉണ്ടല്ലോ, മേഡത്തിന്റെ അടുത്ത് പറ രൗദ്രയോ രുദ്രയോ ദ്രൗപദി. മേഡത്തിനൊക്കെ പേടിയാ, ഈ കൂട്ടത്തിൽ ധൈര്യം ഫുക്രൂന് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാരും കൂടെ റിപ്പറിനെ പിടിച്ച നാട്ടല്ലോ. അതങ്ങനെ നീ അറിഞ്ഞു? നിങ്ങൾ പോലീസുകാരല്ലാ പറഞ്ഞത്, ചായ പിടിക്കാൻ വന്നപ്പോ ജേക്കബ് പറഞ്ഞതാ. ഓ, അപ്പൊ അവൻ ഇതിന്റെ ഇടയിൽ കൂടെ ലൈനും വലിക്കുന്നുണ്ടല്ലേ. അപ്പൊ നിങ്ങൾ ശരിക്കും റിപ്പറിനെ പിടിച്ചോ? റിപ്പറിനെ പിടിക്കുകയും ചെയ്ത് ഫുക്രൂന് റിപ്പറിനെ ഇടിക്കാൻ പോവാ. സത്യം? ആ സത്യം, ആറ് പേരെ കൊന്നവനാ, അവൻ ഒറ്റ ഇടിക്കാനും ഉറക്കും. എടാ നിനക്ക് നല്ല ഉറക്കം കിട്ടും, പോയിടി. നല്ല തമാശ. എന്താ ഫുക്രൂ അങ്ങനെ പോട്ടെ മരിച്ചു വന്നേ? ചെല്ലടാ പോന്നേ. അതെ, ഒരു നെല്ലിക്കാത്താണ് വെച്ചാലോ ഈ ഇളക്കം മാറി കിട്ടും. നെല്ലിക്കാത്താണ് നിന്റെ തലക്കാണ് വെക്കുന്നത്. എന്ത് പറഞ്ഞാലും എന്റെ തന്നെ. അതെ, ഈ മേശ ഇത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണ്, ഇത് മാറ്റണോ? അല്ല, മേശക്ക് ചെറിയൊരു ഇളക്കമുണ്ട്, അതിന് അത് നന്നാക്കണം, ശരിയാക്കണം. ഒരു കാർപ്പന്റർ വിളിച്ചാ പോരെ? എവിടെ കാർപ്പന്റർ കൂടെ നിൽക്കുമ്പോ എന്തിനാ പുറത്തു നിന്ന് വേറെ കാർപ്പന്റർ വിളിക്കുന്നത്? എനിക്ക് ഇയാളെ കണ്ടപ്പോഴേ തോന്നുന്നു അറക്കപ്പൊടി ഇരിക്കുന്നുണ്ടോ ഇയാളെ തല. എന്റെ പൊന്നു സാറേ, ഞാൻ ഇവിടെ അടുത്തൊരു സാറിന് വേണ്ടി ചാരുകസേര പണിയാൻ വന്നാ. ഇവിടെ വന്നിട്ട് പുള്ളിനെ വിളിച്ചിട്ടാണ് നോട്ട് അയച്ചപ്പെടുന്നു പറഞ്ഞു. ഞാൻ ഇയാളെ തപ്പി നാട് മുഴുവൻ നടന്നു. ഇതിനിടക്കാണ് പോലീസ് തന്നെ പിടിച്ചിട്ടുവന്നത്. എന്താ കേസ്? എന്താ ഇതാണോ റിപ്പറ്? ആരാ റിപ്പറ്? അത് ശരി, എന്റെ പൊന്നു സാറേ, ആ പെണ്ണുങ്ങളെങ്കിൽ തല കോളാ. ഈ പാപ്പോട്ടെ റിപ്പറാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് വന്നു. ഈ റിപ്പർ എന്ന് പറഞ്ഞാൽ കാർപ്പന്റർ തന്നെയാണ്. കാർപ്പന്റർ ആണെന്ന് അറിയത്തില്ല, പുള്ളിയുടെ ആയിരം പക്ഷേ ചുറ്റില്ല. ഇല്ല, പുള്ളി ഒറ്റ തച്ചിനാ തീർക്കുന്നേ. ഞാൻ ഒരാഴ്ച പക്ഷെ പുള്ളി ആളെയാ തീർക്കുന്നേ. ഞാൻ നിങ്ങൾ പറയുന്ന അയാൾ ആശാരിയാണ്. ഇതിപ്പോ ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ അയാൾ എന്തായാലും ഇവിടെ നിന്ന് വിടാൻ പറ്റില്ല.
ഈ വഴിയെ പോണവരേക്ക് ഒരു കേസ് ചാർജ് ചെയ്യാതെ ഇവിടെ താമസിക്കുന്നത് സത്രമൊന്നും അല്ലല്ലോ. ഹലോ ബേബി, കിട്ടിയോ? അതെ, ഇത് റേഞ്ച് കുറവാ. ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ. പുറത്തുപോയ സമയത്ത് സാറൊക്കെ എന്ത് ചെയ്യാന്ന് ഒക്കെ വന്നിട്ട് ഞാൻ മറ്റേ സംഭവം എന്താ ആ ചെറുക്ക എന്ത് വിചാരിച്ചാണ് നീ ഇവിടെ വന്നിട്ട് കാണിച്ചത്? ഭാര്യ ഭർത്താവ് പറഞ്ഞിട്ട് വലിയ എസ് ഐ റൂമിൽ കാണിക്കുന്നത്. എന്ത് കാണിച്ചെന്ന് അവ എന്ത്? എന്തോ പറഞ്ഞേ അവളെവിടെ ഫോൺ ചെയ്യാൻ എന്തോ എനിക്ക് അറിയത്തില്ല. ഒരു ദിവസം ഞാനിത് കയ്യോടെ പൊക്കും, ഒരു വരവും കൂടി ഞാൻ വരും. എന്ത് പറഞ്ഞു ഞാൻ മനസ്സിലാക്കൂ. സാറേ സോറി കേട്ടോ. എനിക്കിത്തിരി ആടി ആടി ഇരിക്കാൻ ഇഷ്ടം. ആടി ആടി മുടുകുത്തി വിടരുത്. കൂടുതൽ നിന്നാടാ സാറേ പോയേ. ഹലോ സാർ. ആ സാർ. ഓക്കെ സാർ. ആ അതെ, ആ സി ഐ ഞാൻ വിളിച്ചത്. പുള്ളി റിപ്പറിനെ കാണാൻ ഇങ്ങോട്ട് വരുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് അയാൾ ആ സെല്ലിലോട്ട് മാറ്റിയിട്ടെ, ബാക്കിയുള്ള എല്ലാത്തിനെയും എങ്ങോട്ടെങ്കിലും ഒളിപ്പിക്കണം. ഞാൻ നിരപരാധിയാണ്. ഞാൻ നിരപരാധി അല്ല മാഡം. ആണോ? എന്താ പറഞ്ഞത്? പറയടാ. ഈ സ്റ്റേഷന്റെ പുറത്തെ ഒരു ഷെഡുണ്ട്, അവിടെ ഇരിക്കാൻ അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങള് മൂന്നുപേരും കൂടി ഒന്ന് അവിടെ പോയി ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് കാറ്റൊക്കെ കൊണ്ടേ ഇവിടെ കുറച്ചുകൂടെ പറഞ്ഞില്ലേ. അതെ, വരുന്നത് സി ഐ ആണ്. നിങ്ങളോട് എന്ത് ചോദിച്ചാലും എന്റെ ബന്ധുക്കളാണ് നിങ്ങളോട് മാത്രമേ പറയാമോ? കേട്ടല്ലോ, എങ്ങാനും മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്കിതിലൊന്നുമില്ല താല്പര്യം. ഇയാൾ ഈ പോലീസുകാർക്ക് പലിശക്ക് കൊടുത്തത് അതിന്റെ വിലയും പരിപാടിയൊക്കെ ചുമ്മാ സാർ ഞാൻ റിസർച്ച് ചെയ്യുന്നു. ഈ തോക്കിൽ നിന്ന് പോകുന്ന ഉണ്ട എന്ത് സംഭവിക്കും, അതിന്റെ പ്രത്യാഘാതം എന്തെന്നൊക്കെ പി എച്ച് ഡി എടുത്തോണ്ടിരിക്കും. ഭയങ്കര വലിയ ആയുർവേദ ഡോക്ടറാണ്. ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞു, രണ്ടു മാസം കഴിഞ്ഞ് കല്യാണമാണ്. നല്ലത്. ഞാൻ പുള്ളിക്കാട്ട. അതെ ഡോക്ടറെ, ഈ ചെറുതായിട്ടൊരു കഷന്റെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ ഈ മുടി പൊഴിച്ചിൽ എന്തെങ്കിലും മരുന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ? കാപ്പ് വെച്ചാൽ മതി, പ്രശ്നമില്ല. അപ്പൊ അതല്ല, ഈ
മരുന്ന് അത് ഈ കറ്റാർവാഴ ആൻഡ് കരിവേപ്പില, അത് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി വാറ്റി തലയെ തേച്ചാൽ മതി. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ കറ്റാർവാഴ വെളിച്ചെണ്ണ ഇടുമ്പോ ആദ്യത്തെ തലക്കെടുക്കണം, അല്ലെങ്കിൽ ആ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. അതാണ് എനിക്കറിഞ്ഞോട എന്താകും ഈ പോകാണെന്നുണ്ടെങ്കിൽ കുറെ കാലം ഇവിടെ കിടക്കേണ്ടി വരും. എനിക്ക് വൈകുന്നേരം അടിക്കാൻ ഒട്ടും പറ്റില്ല. അടിച്ചാൽ ഞാൻ ഒരാഴ്ച ഇപ്പൊ എനിക്കടിക്കാൻ മാറ്റി നോക്കി എന്തായാലും